ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഗസ് ദ സൗണ്ട് ചലഞ്ചുമായിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ഇവിടെ കണ്ണ് കിട്ടും, എന്നിട്ട് ഞാൻ 4 ഗ്ലാസും അതിൽ വെള്ളം നിറച്ച് വെച്ചിരിക്കണം. അപ്പം ഇങ്ങനെ സൗണ്ട് കേൾക്കും. അപ്പോൾ ആ സൗണ്ട് അവൾ ഗസ് ചെയ്തുകൊണ്ട് ഞാൻ ഏതൊക്കെയാണ് കൊട്ടിയത് എന്ന്, ഫസ്റ്റ് ഏതാ കൊട്ടിയത് അതേമാതിരി ഓർഡറിൽ കൊട്ടണം. തെറ്റിയാൽ അടുത്ത ആളെ വിളിച്ചു. മനസ്സിലായിട്ടില്ലെങ്കിൽ ഞങ്ങൾ കളിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അറിയില്ല ശരിയാ. അപ്പൊ ഓളത് ശരിയായിട്ടോ. തെറ്റ് തെറ്റ് കുഞ്ഞിന് വരാതെ തെറ്റാ. ചേച്ചി കണ്ണട്ടി പിടിച്ച്, ചേച്ചി കണ്ണട്ടി പിടിച്ച്. ഞാനാ കൊട്ടാ തരും. ഫായിദ കള്ള ബിസ്കുട്ട് കുട്ടി കൊട്ടട്ടെ. കാണൂല ആക്കാൻ ഞാൻ ചെവി ആദ്യം കൊല്ലു മുറുകി ഞാൻ തുടങ്ങാം. അവള് ചെവി കൂർപ്പിച്ച. തെറ്റി തെറ്റി ചാച്ചോ കണ്ണടിക്കോ. ബിസ്ക്കറ്റോ ഉണ്ടല്ലേ കൊട്ടിക്കോ. ശരി തോന്നി. കാരണം സൗണ്ട് ശ്രദ്ധിച്ചാൽ മതി. അതേ കാലം അവള് ചെയ്ത് കുറിപ്പിച്ചു. ഓയ് ഇപ്പം ഇവിടെ എല്ലാവരും കഴിക്കും. ഒരട്ടും പാടെ ട്രൗണ്ട് ചെയ്യാം. ഞങ്ങൾക്ക് രണ്ടാളത് ശരിയായി. നമുക്ക് ഒരട്ടും പാടെ ചെയ്യാം. അത് ശരിയായിക്കണോ നോക്കാൻ അറിയില്ല. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോ നോക്കണം. ടാറ്റാ. കുട്ടിനെ പോയിരിക്കാനല്ലേ. കുട്ടി അടങ്ങിയിട്ടില്ല. ക്ലാസ്സിന്റെ സൗണ്ട് ഒക്കെ കേട്ടിട്ട് ഓക്ക് ക്ലാസ് എടുക്കണം. അപ്പോൾ ഓളായിട്ട് ഒരാളിങ്ങനെ പോകണം. ശരി.
ആകട്ടെ ആച്ചി ആച്ചി ചെവി കേക്കില്ലേ മതി മതി ആക്കട്ടോ ഒച്ചുണ്ടാക്കല്ലേ ശരി അപ്പൊ ഫ്രണ്ട്സ് ഈ വീഡിയോയില് ഞാൻ 2 വട്ടം ശരിയാക്കി ഓള് ഒരട്ടം ശരിയാക്കി എന്നാ തോന്നണത് കാരണം ഓക്ക് ഓർമ്മയില്ല അപ്പം ഇനി വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവും അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം ബൈ